അങ്ങനെ ഇരിക്കുമ്പോൾ കൊഴുക്കട്ട തിന്നാൻ കൊതിയായിട്ട് പാടില്ലായിരുന്നത്. കൊഴുക്കട്ട ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ. നമ്മൾ നല്ല റോസ്റ്റഡ് അരിപ്പൊടി എടുക്കുക, അതിൻ്റെ അകത്തോട്ട് നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളത് നല്ലോണം കുഴച്ച് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കുക. ഈ ബോൾസ് ഉണ്ടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്കൊരു കുഴി ഉണ്ടാക്കി അതിങ്ങനെ സൈഡിൽ ഈവൻ ചെയ്തതിന് ശേഷം നല്ല തേങ്ങയും ശർക്കരയും ഫില്ലിങ് ആഡ് ചെയ്യുക. തേങ്ങയും ശർക്കരയും തന്നെ ആഡ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. തേങ്ങയും പഞ്ചസാര ആഡ് ചെയ്യാം, ശർക്കര വരട്ടി ആഡ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മൾ യൂഷ്വലി ആഡ് ചെയ്യാറുള്ളത്. നമുക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. എന്നിട്ട് ഈ ബോൾസ് ആക്കിയതിന് ശേഷം നമുക്കിത് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഈ കൊഴുക്കട്ടകൾ ലോർഡ് ഗണേശയ്ക്ക് ഒരു ഓഫറിംഗ് ആയിട്ട് കൊടുക്കാറുണ്ട് തമിഴ്നാട്ടിൽ. അല്ലെങ്കിൽ നമ്മൾ മലയാളികളുടെ ഇടയിൽ കൊഴുക്കട്ട ശനിയാഴ്ചകളിൽ ഉണ്ടാക്കാറുണ്ട്. ശ്രീലങ്കയിൽ ഇതൊരു സൈൻ ഓഫ് ഫെർട്ടിലിറ്റിയാണ്. എന്നിട്ട് അവരുടെ കല്യാണങ്ങൾക്ക് ഇതൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് സ്റ്റീം ചെയ്യേണ്ടത് 10 മുതൽ 12 മിനിറ്റ് നല്ലോണം സ്റ്റീം ചെയ്താലേ ഇത് നല്ല ഫ്ലേവർഫുള്ളായിട്ട് വരികയുള്ളൂ. അപ്പം എൻജോയ്.